സുബ്ഹാനല്ലാഹ്, വ്യഭിചാരം എന്ന് പറയുന്നത് വലിയ പാതകമല്ലേ, വലിയ തെറ്റല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത വലിയ മഹാപാതകമാണ്, വലിയ തെറ്റാണ്. സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് അന്യപുരുഷനെ തന്റെ കിടപ്പറയിലേക്ക് കൂട്ടിക്കൊണ്ട് വരികയാണ്, അല്ലെങ്കിൽ അന്യപുരുഷന്റെ കൂടെ അന്യന്റെ കൂടെ വീട് വിട്ട് ഇറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്, എത്രയെത്ര വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. അന്യന്റെ കൂടെ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്നില്ലേ? ചെയ്യുന്ന ജീവിതം മുഴുവനും കടുത്ത വ്യഭിചാരമല്ലേ? സുബ്ഹാനല്ലാഹ്, എല്ലാ സഹോദരിമാരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ചിലരുടെ ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു സഹോദരി ഇന്ന് രാവിലെ എന്നെ വിളിച്ചു. അവരുടെ കുടുംബത്തിലുള്ള ഒരു മകള്, സുബ്ഹാനല്ലാഹ്, ഏതോ ഒരു അന്യമതത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനോട്, തിരുവനന്തപുരത്തുള്ള ഒരു ചെറുപ്പക്കാരനോട് വലിയ സ്നേഹമാണത്രേ. അവന്റെ കൂടെ മാത്രമേ ഞാൻ പോകൂ എന്ന് വാശി പിടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, എത്ര ഉപദേശിച്ചിട്ടും ആ മകള് മാറുന്നില്ല. ഉംറയ്ക്ക് പോയ മകളാണെന്ന് കൂടി അവര് പറഞ്ഞപ്പോൾ എന്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി. എന്തേ അതിന്റെ പിന്നിലുള്ള കാരണമെന്ന് അന്വേഷിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, എങ്ങനെയാണ് ആ പ്രേമബന്ധം വന്നത് എന്നവർക്ക് അറിയുന്നില്ല. ഏതോ ചില പ്രവർത്തനങ്ങള് ചിലരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ടോ, ചില രൂപത്തിലുള്ള മന്ത്രവാദികളെ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ചില പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഓ സഹോദരിമാരെ, നല്ല ശ്രദ്ധ വേണേ. കോളേജുകളിലേക്കും സ്കൂളുകളിലേക്കും പഠിക്കാൻ പോകുന്ന എന്റെ നല്ലവരായ പൊന്നു പെങ്ങളെ, വിദ്യാർത്ഥിനികളെ, നിങ്ങളുടെ ഉമ്മയുടെ അടുക്കൽ നിന്ന് നിങ്ങളെ ആരുടെയൊക്കെയോ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടി ചില ശക്തികളുടെ കുതന്ത്രമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നറിയുന്നുവെങ്കിൽ നിങ്ങൾ നല്ല ശ്രദ്ധയുള്ളവരാകണേ. ഒരിക്കലും ഒരാളുടെ കയ്യിൽ നിന്നും ഒന്നും വാങ്ങിച്ച് കഴിക്കണ്ട. അതെ, അവരുടെ കുതന്ത്രങ്ങളിൽ പെടണ്ട. അതെ, നല്ല കാണാൻ ഭംഗിയുള്ള, കാണാൻ നല്ല മൊഞ്ചുള്ള പെൺകുട്ടികളാണ്. പക്ഷേ കൂടെ നിൽക്കുന്നവനെ കണ്ടാൽ അവന്റെ മുഖത്തേക്ക് പോലും നോക്കാൻ തോന്നൂല. അത്രയും അറുപ്പും വെറുപ്പും ഉളവാക്കുന്ന കോലമാണ്. എന്നിട്ടും എന്തേ ഈ പെൺകുട്ടികളെ അവന്റെ കൂടെ ഇറങ്ങി പോകുന്നതെന്ന് ചിന്തിക്കുമ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോവുകയാണ്. നഊദു ബില്ലാഹ്. അതെ, എന്റെ മകൾ അങ്ങനെ ഉണ്ടാകൂല, എന്റെ മകൾക്ക് അങ്ങനെയൊന്നുമില്ല എന്ന ധാരണ എല്ലാവരും മാറ്റിവെക്കണം. എന്റെ മകളുടെയും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ആളുകൾ കൂട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തി എന്ന് വന്നേക്കാം. അതുകൊണ്ട് എന്റെ മോള് നല്ലതാണ്, എന്റെ മോള് നല്ല രൂപത്തിലാണ് എന്ന ധാരണ മാറ്റിവെച്ച് എല്ലാവരെയും ഏത് സമയത്തും ചതിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു വലിയ സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന നല്ല ബോധത്തോടുകൂടെ, നല്ല ശ്രദ്ധയോടുകൂടെ നീങ്ങണേ. ഉണ്ടാക്കിയിടലല്ല, അവരെ ദീനീപരമായി വളർത്തിക്കൊണ്ടുപോകലാണ്. ഒരു ഉപ്പയുടെയും ഒരു ഉമ്മയുടെയും ഏറ്റവും വലിയ ദൗത്യം കേട്ടോ. അല്ലാഹു നമ്മളെ പെൺമക്കളെ കാക്കട്ടെ, എല്ലാവിധ ദുരന്തങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കട്ടെ. മലപ്പുറം ജില്ലയിലെ കോട്ടക്കലിന്റെ സമീപ ഭാഗത്ത് നിന്ന് ഈ അടുത്ത് ഒരു പെൺകുട്ടിയുടെ ഒരു വിവരം കിട്ടിയപ്പോ അത്ഭുതപ്പെട്ടു പോയി. മയക്കുമരുന്നിന്റെ പിടുത്തത്തിൽ പെട്ടുപോയ പെൺകുട്ടി തന്റെ വീട്ടിലേക്ക് ആരെ ചെറുപ്പക്കാരായ
കൂട്ടുകാരെ മാതാപിതാക്കൾ കിടന്നുറങ്ങിയ സമയത്ത് കൊണ്ടുവന്നുവത്രേ. മാതാപിതാക്കൾ കിടന്നുറങ്ങിയ സമയത്ത് ഇവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്രേ. അങ്ങനെ വലിയ ഒരു ദുരന്ത വാർത്ത നമ്മൾ കേൾക്കുകയുണ്ടായി. എന്നിട്ട് ആരെയൊക്കെയോ വശീകരിച്ച് ആരുടെയൊക്കെയോ കൂടെ രാത്രി കിടന്നുറങ്ങി. അങ്ങനെ വലിയ വ്യഭിചാരത്തിന് നേതൃത്വം നൽകി എന്നൊക്കെ കേൾക്കുന്ന വാർത്തകൾ പുറത്തു വരുമ്പോ നമ്മൾ വളരെ ജാഗ്രതയുള്ളവരാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സർവ്വ പെൺകുട്ടികളെയും ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലാഹുവേ നീ കാവലാകണേ അല്ലാ. നിന്റെ സഹായം ഞങ്ങൾക്ക് തരണേ അല്ലാ. നിന്റെ കാവല് ഞങ്ങൾക്ക് തരണേ അല്ലാ. വ്യഭിചരിക്കുന്നവരാണോ? എല്ലാ പല രൂപത്തിലുള്ള വ്യഭിചാരങ്ങളുണ്ട്. കണ്ണിന് വ്യഭിചാരങ്ങളുണ്ട്, അതേ നാവിന് വ്യഭിചാരങ്ങളുണ്ട്, കാലിന് വ്യഭിചാരങ്ങളുണ്ട്. ഹറാമ് കാണലും അന്യന്റെ നഗ്നതകൾ കാണലും അത് കണ്ണിന്റെ വ്യഭിചാരമാണ്. അന്യരോട് സംസാരിക്കലും അത് നാവിന്റെ വ്യഭിചാരമാണ്. നഊദു ബില്ലാഹ്. അങ്ങനെ വ്യഭിചരിച്ച ആളുകളുണ്ടല്ലോ, അവർക്ക് ലഭിക്കുന്ന ശിക്ഷയാണ് സുബ്ഹാനല്ലാഹ്. അവരുടെ മാറിടങ്ങൾ വലിച്ചു നീട്ടിയിട്ട്, അവരുടെ കാലുകൾ വലിച്ചു നീട്ടിയിട്ട് അതോടുകൂടെ അവരുടെ ശരീരങ്ങളെ ബന്ധിച്ചിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അവരെ അട്ടഹസിക്കുക.